തിരുവോണം പുലരാൻ മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ മണിക്കൂറുകൾ അവശേഷിപ്പിക്കുമ്പോൾ തന്നെ കൊച്ചിയിലെ പുഷ്പ വ്യാപാരശാലകൾ ഇപ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഉത്രാടപ്പാച്ചിലിൽ പൂക്കടകളിൽ രാവിലെ മുതൽ തുടങ്ങിയ തിരക്ക് ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഉത്രാടത്തെ സംബന്ധിച്ചിടത്തോളം അവസാനവട്ട ഒരുക്കങ്ങൾ, മിനുക്കു പണികളിലാണ് ഓരോ മലയാളികളും എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. നമുക്ക് ഈ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ അജയ്നാഥ് കൂടി ചേരുന്നുണ്ട്. അജയിലേക്ക് പോവാം. അജയ്, എന്താണ് അവസാനവട്ട ഒരുക്കം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പൂവിപണികളൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ രീതിയിൽ വിപണനം നടത്താൻ സാധിച്ചിരുന്നു. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? അവിടെ നിന്നുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? തിരുവോണത്തെ വരവേൽക്കാൻ ഉത്രാടപ്പാച്ചിലിൻ്റെ ആ ഒരു പാച്ചിലിലാണ് കൊച്ചിയിലെ ജനങ്ങളാകെ തന്നെ. ഈ ഒരു രാവു പുലർന്ന് നാളെ പുലർച്ചായി, ഈ രാവു ഒന്ന് അസ്തമിച്ച് പുലർന്നാൽ തിരുവോണ പുലരിയായി തിരുവോണത്തെ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ള ഏറ്റവും ശുഭകരമായ വാർത്ത, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പൂ വിപണികൾ ഇപ്പോഴും സജീവമാണ്. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ ഏറിയും കുറഞ്ഞും ആളുകൾ ഇങ്ങോട്ട് എത്തുന്നു എന്ന രീതിയിലുള്ളൊരു കാര്യമാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. കൊച്ചിയിലെ തന്നെ ഇപ്പം കച്ചേരിപ്പടിയിലാണ് കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയൊരു പൂ വിപണിയിൽ, അല്ലെങ്കിൽ പൂ ഒരു പുഷ്പശാലയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയാണ് ഈ കൊച്ചിയുടെ തന്നെ കൊച്ചിയിലേക്ക് വിവിധ പ്രദേശങ്ങളിലേക്ക് പൂ ആളുകൾ ഈ അത്തപ്പൂടാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ പൂ വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതിനാൽ തന്നെ രാവിലെ നല്ല തിരക്കായിരുന്നു ഇവിടെ അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഉച്ചയോടുകൂടി മറ്റ് സാധനങ്ങളെല്ലാം വാങ്ങുന്നതിൻ്റെ തിരക്കിലേക്ക് ആളുകൾ പോകുന്നതുടനെ ഏറിയും കുറഞ്ഞുള്ള തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും പൂ വിപണി ഇപ്പോഴും സജീവമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ നമ്മളോട് സ്ഥാപനത്തിൻ്റെ ഉടമയടക്കം നമ്മളോട് ചേർന്നു. എങ്ങനെയുണ്ട് ചേട്ടാ അതിൻ്റെ തിരക്ക് കാര്യങ്ങൾ? എങ്ങനെയുണ്ട് ഓണക്കച്ചവടത്തിൻ്റെ ലെവലായിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ കമ്മിച്ച് കമ്മിയാണ് പൂവിൻ്റെ കച്ചവടം. ദിവസം മേത്തേക്ക് എടുത്ത സ്ഥിതിയാണ് കാണുന്നത്. ഭയങ്കര വലിയ രീതിയിൽ തിരക്ക് കാണുന്നില്ല. കഴിഞ്ഞ ദിവസം നല്ല തിരക്കായിരുന്നു, ഈ പ്രാവശ്യം തീരെ തിരക്ക് കാണുന്നില്ല. പിന്നെ പൊതുവെ അഞ്ചാറ് ദിവസം കച്ചവടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ പെട്ടൊരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ജീവിതം. ഉച്ചപ്പാടത്തിൻ്റെ കച്ചവടം ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. രാവിലെ നല്ല തിരക്കുണ്ടാവലാണ്. ഇന്നത്തെ ദിവസം നല്ല തിരക്കുണ്ടാവുന്ന ദിവസമാണ്. ഇത് ഈ നേരത്തൊക്കെ നമുക്ക് നിൽക്കാവും ഉണ്ടാവില്ല. ദിവസം തീരെ ഒന്നും കാണാനില്ല. ഇവിടെ എല്ലാ ഐറ്റം പൂക്കളുണ്ട്. മെയിനായിട്ട് ഇപ്പം ബാംഗ്ലൂർ, തമിഴ്നാട് എന്നൊക്കെ പൂക്കൊണ്ടല്ലേ, അതുകൊണ്ട് എല്ലാ കളേഴ്സും ഇവിടെ കിട്ടും. രാവിലെ അങ്ങനെ ആവറേജ് പറയാനുള്ളൂ. തിരക്കൊക്കെ ഈ സമയത്തൊക്കെ നിൽക്കാൻ പറ്റില്ല. ഇത്രയും തിരക്കുണ്ടാവും. ആ തിരക്കൊന്നും കാണാനില്ല. മോശമാണ്, തിരക്ക് കമ്മിയാണ്. നമുക്ക് ഇപ്പോൾ കടകളൊക്കെ ഇപ്പോൾ അത് ഫുള്ളാവുണ്ടാണ്, ഫുള്ളായിട്ടില്ല. നന്ദു, ആളുകൾ എല്ലാം എത്തുന്നുണ്ടെങ്കിൽ പോലും പോയ വർഷങ്ങളിലെ പോലുള്ളൊരു വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല എന്നാണ് ഈ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമ ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിക്കുന്നത്. ഇത് 24 മണിക്കൂർ. ശരി, അജയ്നാഥാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.